എൻ്റെ ദുഃഖം ജനിച്ചപ്പോൾ എൻ്റെ ദുഃഖം ജനിച്ചപ്പോൾ ഞാൻ അതിനെ വളരെ ശ്രദ്ധയോടെ ശുശ്രൂഷിക്കുകയും സ്നേഹപൂർണമായ പരിഗണനയോടെ അതിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. മറ്റെല്ലാ ജീവജാലങ്ങളെയും പോലെ ആരോഗ്യത്തോടെയും സൗന്ദര്യത്തോടെയും ആശ്ചര്യകരമായ ആഹ്ലാദത്തോടെയും എൻ്റെ ദുഃഖവും വളർന്നു. ഞാനും എൻ്റെ ദുഃഖവും ഞങ്ങൾ പരസ്പരം സ്നേഹിച്ച ഞങ്ങൾ ചുറ്റുമുള്ള ലോകത്തെ സ്നേഹിച്ചു. ദുഃഖത്തിന് ആകുലമായൊരു ഹൃദയമുണ്ടായിരുന്നു. എൻ്റേതാകട്ടെ ദുഃഖം മൂലം ആകുലമായൊരു ഹൃദയവും. ഞാനും എൻ്റെ ദുഃഖവും പരസ്പരം കൈമാറിയപ്പോഴോ ഞങ്ങളുടെ പകലുകൾക്ക് ചിറക് വയ്ക്കുകയും രാത്രികൾ സ്വപ്നപൂരിതമാവുകയും ചെയ്തു. ദുഃഖത്തിന് വാചാലമായൊരു നാവുണ്ടായിരുന്നു. എൻ്റേതാകട്ടെ ദുഃഖങ്ങൾ കൊണ്ട് നിറഞ്ഞതുമായിരുന്നു. ഞാനും എൻ്റെ ദുഃഖവും ഞങ്ങൾ ഒരുമിച്ച് പാടിയപ്പോഴോ ഞങ്ങളുടെ അയൽക്കാർ അവരുടെ ജാലകത്തിനരികിൽ വന്ന് ശ്രദ്ധിച്ചു. ഞങ്ങളുടെ പാട്ട് കടലോളം ആഴമുള്ളതും ഈരടികൾ പലവിധ ഓർമ്മകൾ ഉണർത്തുന്നവയുമായിരുന്നു. ഞാൻ എൻ്റെ ദുഃഖവുമായി ഒരുമിച്ച് നടന്നപ്പോഴോ ആളുകൾ വിടർന്ന മിഴികളോടെ ഞങ്ങളെ തുറിച്ചു നോക്കുകയും സന്തോഷാതിരേകത്താൽ മധുരതരമായി പിറുപിറുക്കുകയും ചെയ്തു. അവിടെ ഞങ്ങളെ അസൂയയോടെ നോക്കുന്നവരുമുണ്ടായിരുന്നു. എൻ്റെ ദുഃഖത്തിന് അതൊരു വിലയേറിയ കാര്യവും എനിക്കെൻ്റെ ദുഃഖത്തിൽ അഭിമാനവുമായിരുന്നു. പക്ഷേ എല്ലാ ജീവികളെയും പോലെ എൻ്റെ ദുഃഖവും മരണപ്പെട്ടപ്പോൾ ഞാൻ ഒറ്റപ്പെടുകയും ചിന്താധീനയായി കുഴപ്പത്തിലാകുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും ആ വാക്കുകളൊക്കെ വളരെ ശക്തിയായി എൻ്റെ ചെവികളിലേക്ക് തന്നെ വന്നു വീഴുന്നു. ഇപ്പോൾ ഞാൻ പാട്ടുപാടുമ്പോൾ എൻ്റെ അയൽക്കാർ ആരും കേൾക്കാൻ വരുന്നേയില്ല. ഞാൻ തെരുവിലൂടെ നടന്നപ്പോൾ ഒരാളും എന്നെ നോക്കിയത് പോലുമില്ല. ഞാൻ ഉറങ്ങിയപ്പോൾ സഹതാപത്തോടെ ഒരശരീരി മാത്രം കേട്ടു, നോക്കൂ, ദുഃഖം മരണപ്പെട്ട ഒരാൾ കിടന്നുറങ്ങുന്നു.